ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ക്രീമി അഡിക്ഷൻസ്. ക്രീമി അഡിക്ഷൻസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ 1000 സബ്സ്ക്രൈബേഴ്സ് റീച്ചായിരിക്കുകയാണ്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരു ബിഗ് താങ്ക് യു. തുടർന്നും ഈ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാനൊരു ഹാഫ് ബർത്ത്ഡേ കേക്ക് എൻ്റെ ഡെക്കറേഷനാണ് കാണിക്കുന്നത്. ഇതൊരു സ്പാനിഷ് ഡിലൈറ്റ് കേക്കാണ്. ഫസ്റ്റ് തന്നെ ഹാഫ് കെ ജി കേക്ക് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചോക്ലേറ്റ് ബേസാണ് ഞാനതിന് യൂസ് ചെയ്യുന്നത്. അതിനെ നമ്മൾ ടു ആയിട്ട് ഡിവൈഡ് ചെയ്യാണ് ചെയ്യുന്നത്. പിന്നെ ഹാഫ് ബർത്ത്ഡേ കേക്ക്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, 6 മന്ത്സിൻ്റെ കേക്ക് ഒരു ഹാഫ് ഷേപ്പിലാണ് അത് വേണ്ടത്. സോ നമ്മളതിനെ ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് നടുക്ക് ഹാഫായിട്ട് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഈ പീസസ് ഒന്നിന് മുകളിൽ ഒന്നായിട്ട് വെച്ചിട്ടാണ് നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫ്രോസ്റ്റിങ്ങിനായിട്ട് ഒരു കേക്ക് ബോർഡ് വെച്ചിട്ട് കുറച്ച് ക്രീം അപ്ലൈ ചെയ്യുക, എന്നിട്ട് ഫസ്റ്റ് ലെയർ വയ്ക്കുക. എന്നിട്ട് ഇതിലോട്ട് ഞാൻ മിൽക്കും ബൂസ്റ്റും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ് സിറപ്പായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ക്രീം വിപ്പ് ക്രീം യൂസ് ചെയ്യുന്നത് ചോക്കോ മോസ് ആണ്. അതായത് വിപ്പിംഗ് ക്രീമിൽ ചോക്ലേറ്റ് ഗനാക്ഷൻ മിക്സ് ചെയ്തിട്ടുള്ള ക്രീമാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കാരമൽ സോസും പിന്നെ കാഷ്യൂ പ്രളയനുമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ 4 ലെയേഴ്സും ഈ സെയിം പ്രൊസീജിയർ യൂസ് ചെയ്തിട്ട് ഫ്രോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ലാസ്റ്റ് ഒരു ഫൈനൽ ക്രംബ് കോട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ കേക്കിനെ ഫ്രിഡ്ജിൽ ഒരു 20 to 30 മിനിറ്റ്സ് ഫ്രോസ്റ്റ് ചെയ്യാൻ വയ്ക്കാം, സെറ്റാവാൻ വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഫൈനൽ കോട്ടിംഗ് കൊടുക്കാം. ഞാനൊരു പീച്ച് കളർ ആൻഡ് വൈറ്റ് കളർ തീമിലാണ് ഈ കേക്ക് ചെയ്യുന്നത്. സോ ഫസ്റ്റ് താഴെ ഒരു 3-4 ലെയേഴ്സ് പീച്ച് കളറും പിന്നെ ടോപ്പിൽ വൈറ്റ് കളറും ആണ് കൊടുക്കുന്നത്. ക്രീം ഫുൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു പാലറ്റ് നൈഫ് യൂസ് ചെയ്തിട്ട് ക്രീം ഫുള്ള് നമുക്ക് സ്മൂത്ത് ഔട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ ഹോട്ട് വാട്ടറാണ് എപ്പോഴും യൂസ് ചെയ്യാറ് സ്മൂത്ത് ഔട്ട് ചെയ്യാനായിട്ട്. നമ്മൾ പാലറ്റ് നൈഫ് ഹോട്ട് വാട്ടറിൽ ഡിപ്പ് ചെയ്തിട്ടാണ് ഞാൻ സൈഡൊക്കെല്ലാം സ്മൂത്ത് ആക്കാറ്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കാം. എയറി ആയി പോവുകയാണെങ്കിൽ ആ ഒരു ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് സ്മൂത്ത് ഔട്ട് ചെയ്യാൻ പറ്റാറുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യാം. അതായത് നിങ്ങൾക്ക് ശരിക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, സ്മൂത്ത് ഔട്ട് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ കുറച്ച് ഹോട്ട് വാട്ടറിൽ ഡിപ്പ് ചെയ്തിട്ട് ചെയ്യാമെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് സ്മൂത്ത് ഔട്ട് ചെയ്യാൻ പറ്റും.
അപ്പോൾ നമ്മുടെ ഹാഫ് ബർത്ത്ഡേ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഞാൻ രണ്ട് ക്യൂട്ട് ഫോണ്ടൻ്റ് ഡോൾസിനെയാണ് വെക്കുന്നത്. ഒരു ബേബി ബോയും ഒരു ബേബി ഗേളിനെയും വെച്ചിട്ടാണ് ഞാനീ കേക്ക് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഫോണ്ടൻ്റ് ബേബികളിനെ ചെയ്യുന്ന വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. ബോയിനെ ചെയ്യുന്ന വീഡിയോ ഞാൻ അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈസിയാണ് ഹാഫ് ബർത്ത്ഡേ കേക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഈ കേക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരോടും ബൈ ബൈ, ടേക്ക് കെയർ.